हरे कृष्णा। कृष्ण माताजी। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य कृष्ण नानार्थागया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं भूतपदा मह्यं ददाति स्वपदान्तिकम्। वन्दे श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश नम ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिनि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे पञ्चाकल्पतरूपस्य कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते सप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंदा हरे कृष्णा कृष्ण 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 हरे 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 हरे। हरे राम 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 हरे हरे। हरे कृष्णा हरे श्री कृष्ण हरे कृष्ण प्रणाम माता जी। പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ജോൺ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 42. നമോ ഭഗവതേ വാസുദേവായ ത്വയിമേനന്യ വിഷയാ മതിർമധുപതേ സകൃത് രതിമുദ്വഹദാദദ്ദാ ഗംഗേ വൗഖാമുദന്വതി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ नमो വാസുദേവായ. ഓം ओम നമോ नमो भगवते वासुदेवाय। വാസുദേവായ. ത്വയി ത്വയി മേ ത്വയിമേനന്യ വിഷയാ മതിർമധുപതേ സകൃത് ത്വയി മേ विषया രതിമുദ്വഹദാദദ്ദാ ഗംഗേ വൗഖാമുദന്വതി. മുദന്വതി. ഹരേ കൃഷ്ണ. അങ്ങയിൽ മേ എന്റെ അനന്യ വിഷയ കലർപ്പില്ലാത്ത മതിഹി ശ്രദ്ധ മധുപതേ അല്ലയോ മധുപതേ അസകൃത് നിരന്തരമായി രതിം ആകർഷണം ഉദ്വഹത കവിഞ്ഞൊഴുകട്ടെ അദ്ധ നേരിട്ട് ഗംഗാ നദി ഇവ പോലെ ഓഘം നിർവഹിക്കുന്നു ഉദന്വതി സമുദ്രത്തിൽ നിപതിക്കുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ മധുപതേ, യാതൊരു വിഘ്നവും കൂടാതെ ഗംഗാനദി സാഗരത്തിലേക്ക് അനുസ്യൂതം എന്നെന്നും പ്രവഹിക്കുന്നത് പോലെ എന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ അങ്ങയിലേക്ക് തന്നെ നിരന്തരമായി ആകർഷിതമാകണമേ. അപ്പോ ഇവിടെ നമ്മള് തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ കുന്തി മഹാറാണി പറഞ്ഞത്? രണ്ട് കുടുംബത്തിനോടുള്ള സ്നേഹപാശം മുറിച്ചു കളയണേ എന്നാണ് അല്ലെ. സ്നേഹപാശം അതായത് വൃഷ്ണികുലത്തിനോടും പാണ്ഡുകുലത്തിനോടുമുള്ള എന്റെ സ്നേഹപാശത്തെ ഛേദിച്ചു കളയണേ ഭഗവാനെ എന്ന് പറഞ്ഞു അല്ലെ. തൊട്ടായതിനു ശേഷം പറയാണ് ഇവിടെ എന്ത് പറയാണ്? യാതൊരു വിഘ്നവും കൂടാതെ ഗംഗാനദി സാഗരത്തിലേക്ക് അനുസ്യൂതം എന്നെന്നും പ്രവഹിക്കുന്നത് പോലെ. അതായത് നമ്മള് ഈ ഭൗതികമായിട്ടുള്ള സ്നേഹപാശം ഉണ്ടാകുമ്പോ എന്താ പ്രശ്നം വരിക? ഭഗവാന് ഉള്ള ആകർഷണം കുറയും അല്ലെ. നമുക്ക്
നമ്മുടെ കുടുംബത്തോടും നമ്മുടെ ബന്ധുക്കളോടും ഉള്ള സ്നേഹമായിരിക്കും കൂടുതൽ മുന്നിട്ട് നിൽക്കുക. അപ്പൊ അത് പോയി കഴിഞ്ഞാൽ, അതായത് കുടുംബ ബന്ധങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, വേറെ ഒരു തടസ്സങ്ങളും ഇല്ല അല്ലെ, നേരെ ഭഗവാന്റെ അടുത്തേക്കാണ് ഒഴുക്ക് വരിക അല്ലെ. അതുപോലെ ഇവിടെ യാതൊരു വിഘ്നവും കൂടാതെ ഗംഗാനദി എങ്ങനെയാണോ സാഗരത്തിലേക്ക് അനുസ്യൂതം പ്രവഹിക്കുന്നത്, അതുപോലെ എന്റെ ശ്രദ്ധ വേറെ ഒന്നിലേക്കും വ്യതിചലിക്കാതെ ഭഗവാനിലേക്ക് തന്നെ നിരന്തരമായി ആകർഷിതമാകണമേ എന്നാണ് പറയുന്നത്. അപ്പോ എങ്ങനെയായാൽ മാത്രമേ ഇത് സംഭവ്യമാവുള്ളൂ? ഭൗതികമായ ബന്ധബന്ധനങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് പോയാൽ മാത്രമേ നമുക്ക് ഭഗവാനോട് ഇങ്ങനെ അനുസ്യൂതം, എങ്ങനെയാണോ ഗംഗാനദി ഫ്ലോ ചെയ്യുന്നത് സാഗരത്തിലേക്ക്, അതുപോലെ നമ്മുടെ മുഴുവൻ അറ്റൻഷനും ഭഗവാനിലേക്ക് ഫ്ലോ ചെയ്യണമെങ്കിൽ നമുക്ക് ഭൗതികമായ ബന്ധബന്ധനങ്ങളോടുള്ള ആകർഷണം ഇല്ലാതിരിക്കണം. അപ്പൊ ആദ്യം കുന്തി മഹാറാണി പ്രാർത്ഥിച്ചു ആ ഒരു സ്നേഹപാശം മുറിച്ചു കളയാൻ. എന്നിട്ട് ഭഗവാനോട് പറയാണ്, ഭഗവാനോട് മാത്രമേ എനിക്ക് അട്രാക്ഷൻ തോന്നാവുള്ളേ. ഭഗവാനിലേക്ക് എങ്ങനെയാണോ ഗംഗ സാഗരത്തിലേക്ക് പ്രവഹിക്കുന്നത്, അതേപോലെ എന്റെ എല്ലാ ശ്രദ്ധയും ഭഗവാനിലേക്ക് വരണേ, അതിലേക്ക് ആക്കിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. എപ്പോൾ മുഴുവൻ ശ്രദ്ധയും അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനത്തിലേക്ക് തിരിയുന്നുവോ, അപ്പോൾ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നു. മറ്റെല്ലാ സ്നേഹബന്ധനങ്ങളെയും ഛേദിക്കുക എന്നാൽ മറ്റൊരാളോടുള്ള സ്നേഹം പോലുള്ള സൂക്ഷ്മ ഘടകങ്ങളുടെ പൂർണ്ണമായ നിഷേധം എന്നർത്ഥമില്ല. ഇത് സാധ്യമല്ല തന്നെ. ഒരു ജീവാത്മാവ് അവൻ ആരുമായിക്കൊള്ളട്ടെ, അവന് മറ്റുള്ളവരോടുള്ള സ്നേഹം എന്ന ഈ വികാരം നിശ്ചയമായും ഉണ്ടാകണം. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ ഒരു ലക്ഷണമാകുന്നു. ആഗ്രഹം, കോപം, അഭിലാഷം, ആകർഷണത്തിന്റെ വികാരം തുടങ്ങിയ ജീവിത ലക്ഷണങ്ങളെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അവയുടെ ലക്ഷ്യ വിഷയം മാത്രമാണ് മാറ്റപ്പെടേണ്ടത്. ആഗ്രഹത്തെ നിഷേധിക്കാനാകില്ല. എന്നാൽ ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയാസ്വാദനത്തിനുള്ള ആഗ്രഹത്തിന്റെ സ്ഥാനത്ത് ഭഗവത് സേവനത്തിനുള്ള ആഗ്രഹം മാത്രമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. കുടുംബം, സമൂഹം, രാജ്യം തുടങ്ങിയവയോടുള്ള പ്രതിപത്തി എന്ന് പറയപ്പെടുന്നത് ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളാകുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് ശ്രീല പ്രഭുപാദൻ, നമുക്ക് നമ്മുടെ മുഴുവൻ ശ്രദ്ധയും ഭഗവാനിലേക്ക് തിരിയണം അല്ലെ. അങ്ങനെ ആകുമ്പോഴാണ് ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണത നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പല വിഷയങ്ങളിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമുക്ക് നല്ല കാഴ്ച കാണാം അല്ലെ, ഇടയ്ക്കിടയ്ക്ക് പിക്നിക്ക് പോകാൻ രാവിലെ കൃത്യമായിട്ട് 16 മാല ജപിക്കും, ഒരു എന്താ പറയാ ഒരു ചടങ്ങ് എന്ന പോലെ ഭാഗവതം വായിക്കുന്നു അല്ലെങ്കിൽ ഭാഗവതം കേൾക്കുന്നു, അതുപോലെ ഒരു എന്താ പറയാ ഒരു ഡ്യൂട്ടി ആയിട്ട് അത് ചെയ്യും. ബാക്കിയൊക്കെ നമ്മള് ഫുള്ളി ഇന്ദ്രിയ വിഷയങ്ങളിലാണ് എൻഗേജ് ആവുന്നതെങ്കിൽ നമുക്ക് ഏത് ലെവലിലേക്ക് പോകാൻ പറ്റില്ല? അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുത ഭക്തി സേവനത്തിന്റെ പരിപൂർണത എന്ന ഘട്ടത്തിലേക്ക് ഒരിക്കലും എത്താൻ കഴിയില്ല. അപ്പോ മുഴുവൻ ശ്രദ്ധയും ഏതിലേക്ക് വരണം? ഭഗവാന്റെ സേവനത്തിലേക്ക് വരണം എന്നാണ് പറയുന്നത്. മറ്റെല്ലാ സ്നേഹബന്ധങ്ങളെയും ഛേദിക്കുക എന്നാൽ മറ്റൊരാളോടുള്ള സ്നേഹം പോലുള്ള സൂക്ഷ്മ ഘടകങ്ങളുടെ പൂർണ്ണമായ നിഷേധം എന്നർത്ഥമില്ല. അപ്പോ നമ്മള് ആരെയും ശ്രദ്ധിക്കേണ്ട, ആരെയും നോക്കില്ല, എനിക്ക് ആരോടും സ്നേഹമില്ല എന്ന് പറയാനല്ല ഭഗവാൻ ഇവിടെ പറയുന്നതെന്നാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. അതായത് നമുക്ക് അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്ന അർത്ഥം ഇല്ല. ഇത് സാധ്യമല്ല തന്നെ. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഇവിടെ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് മറ്റെല്ലാവരെയും ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുക പറയുന്നത് ഇമ്പോസിബിൾ ആണ് അല്ലെ. ഒരു ജീവാത്മാവ് അവൻ ആരുമായിക്കൊള്ളട്ടെ, അവന് മറ്റുള്ളവരുടെ സ്നേഹം എന്ന ഈ വികാരം നിശ്ചയമായും ഉണ്ടാകണം. അപ്പൊ എല്ലാവരോടും നമുക്ക് സ്നേഹം ഉണ്ടാകണം. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ ഒരു ലക്ഷണമാകുന്നു. അതായത് നമുക്ക് ജീവനും ജീവിതമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് സ്വാഭാവികമായിട്ട് സ്നേഹം എന്ന വികാരം ഉണ്ടാകും. ആഗ്രഹം, കോപം, അഭിലാഷം, ആകർഷണത്തിന്റെ വികാരം തുടങ്ങിയ ജീവിത ലക്ഷണങ്ങളെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോ ഇതൊക്കെ ഒരു ജീവിതത്തിന്റെ ലക്ഷണമാണെന്ന് പറയുന്നു. എന്താണ്? ആഗ്രഹം, കോപം, അഭിലാഷം. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ആക്കാനല്ല പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്? അവയുടെ ലക്ഷ്യ വിഷയം മാത്രമാണ് മാറ്റപ്പെടേണ്ടത്. അപ്പോ ഇതിന്റെയൊക്കെ ടാർഗറ്റ് എന്താണ്? ഇതൊക്കെ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. എന്തിനു വേണ്ടിയാണ് ആഗ്രഹം? ഇപ്പോ ഒരു സിനിമ കാണാൻ ആഗ്രഹം, എനിക്ക് കണ്ണിന് നല്ല കാഴ്ച അല്ലെങ്കിൽ കാതിന് നല്ല പാട്ട് കേൾക്കണം, അതാണ് സിനിമ കാണാനുള്ള ആഗ്രഹമായിട്ട് വരുന്നത് അല്ലെ. കോപം, എന്റെ എന്തെങ്കിലും ആഗ്രഹം നടപ്പിലാകാതിരിക്കുമ്പോഴാണ് എനിക്ക് കോപം വരുന്നത് അല്ലെ. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചത് കിട്ടിയില്ല പറയുമ്പോഴാണ് നമുക്ക് കോപം വരുന്നത്. അഭിലാഷം, ആകർഷണത്തിന്റെ വികാരം, ഇതൊക്കെ എന്ത് വിഷയത്തിലാണ് നമ്മൾക്ക് വരുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളിലാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ആവരുത്. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയം ആവരുത്. പിന്നെ എന്താവണം? ഭഗവാന്റെ സംതൃപ്തി ആവണം. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ഇപ്പൊ അർജുനന് കോപമുണ്ടായി. എന്തിനു വേണ്ടിയിട്ട്? യുദ്ധം ചെയ്യണമെങ്കിൽ കോപം നിശ്ചയമാണ് അല്ലെ.
അത് ഭഗവാന്റെ സേവനമാണ്. നമുക്കറിയാം ഹനുമാൻ സ്വാമി ലങ്ക മുഴുവൻ ചുട്ടുകരിച്ചു. കോപം ഉണ്ടായിട്ടാണ്. എന്തിനാണ് കോപം ഉണ്ടായത്? ഭഗവാന് വേണ്ടിയിട്ട്, ശ്രീരാമസ്വാമിക്ക് വേണ്ടിയിട്ടുള്ള സേവനമായിട്ടാണ് ആ കോപം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതുപോലെ ഏതൊരു കാര്യവും നമ്മൾ ഭഗവത് സേവനത്തിനായിക്കൊണ്ട് ഡൈവേർട്ട് ചെയ്യാ വേണ്ടത്. അതായത് നമ്മുടെ ആ നിലവിലുള്ള ആഗ്രഹമൊക്കെ എന്താണ്? ഇന്ദ്രിയ വിഷയത്തിനോടാണ്. അതായത് എന്റെ കുട്ടിക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ദേഷ്യം വരിക, അല്ലെങ്കിൽ നമുക്ക് സ്നേഹം വരിക, ഇതൊക്കെ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പകരം ഈ കുട്ടിയെ ഭഗവാൻ എന്നെ ഏൽപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴെന്താണ്? സ്നേഹം ഉണ്ടാവുകയും ചെയ്യും, എന്നാൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് അത് ഉണ്ടാവേണ്ടത്. അവയുടെ വിഷയം മാത്രമാണ് മാറ്റപ്പെടേണ്ടത്. ആഗ്രഹത്തെ നിഷേധിക്കാനാവില്ല. എന്നാൽ ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയ ആസ്വാദനത്തിലുള്ള ആഗ്രഹത്തിന്റെ സ്ഥാനത്ത് ഭഗവത് സേവനത്തിലുള്ള ആഗ്രഹം മാത്രമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനല്ല, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഭക്തിയുത സേവനമാവുന്നത്. കുടുംബം, സമൂഹം, രാജ്യം തുടങ്ങിയവയോടുള്ള പ്രതിപത്തി എന്ന് പറയപ്പെടുന്നത് ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളാകുന്നു. അപ്പോ ഇത് നമ്മൾ എപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. കുടുംബം, സമൂഹം, രാജ്യം, ഇതിനോടൊക്കെയുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും എന്റെ സന്തോഷത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, മറ്റുള്ളവരെ കെയർ ചെയ്യുക, ഇതൊക്കെയാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷെ ആക്ച്വലി നമ്മളെ തന്നെ ചീറ്റ് ചെയ്യാണ് അതിൽ ചെയ്യുന്നത്. നമുക്ക് അതിൽ സന്തോഷം വരുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അത് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ കൃഷ്ണാബോധത്തിൽ വരുമ്പോ എന്താണ്? എല്ലാവരും കംഫർട്ടബിൾ ആയിരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹം. പക്ഷെ ആ കൂടെ അവർക്ക് ഭഗവാനെ കൂടെ ഓർക്കാനുള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കുക അല്ലെ. നമ്മള് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ആക്ടിങ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വന്നാലും നമ്മുടെ ലക്ഷ്യം എന്താണ്? അവിടെ എവിടെയാണ് ഭഗവാനെ തിരികെ കയറ്റാൻ പറ്റുക എന്ന് നമ്മൾ ശ്രദ്ധിക്കും അല്ലെ. ഇന്ന് കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അതാണ് എസ്പെഷ്യലി ശ്രദ്ധിക്കുക. ഏതൊരു കൂട്ടത്തിൽ കൂടിയാലും അവരോട് എങ്ങനെയാണ് കൃഷ്ണനെ കുറിച്ച് പറയാൻ പറ്റുക എന്ന് ശ്രദ്ധിക്കും. എപ്പോൾ ഈ ആഗ്രഹം ഭഗവത് സംതൃപ്തിക്കുള്ളതായി പരിവർത്തനം ചെയ്യപ്പെടുന്നുവോ അപ്പോൾ അത് ഭക്തിയുടെ സേവനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പോ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അപ്പോഴാണ് അത് ഭക്തിയുടെ സേവനമായി മാറുന്നത്. അർജുനൻ തന്റെ സുഖീയ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനായി മാത്രമാണ് തന്റെ സഹോദരനോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചതെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ ദർശിക്കുവാൻ കഴിയുന്നു. അതായത് തന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചത് അർജുനൻ എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭഗവത് സന്ദേശമായ ശ്രീമദ് ഭഗവത്ഗീത ശ്രവിച്ചപ്പോൾ അദ്ദേഹം തീരുമാനം മാറ്റുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്തു. അപ്രകാരം പ്രവർത്തിക്കുകയാൽ അർജുനൻ ഭഗവാന്റെ പ്രസിദ്ധ ഭക്തനായിത്തീർന്നു. കാരണം മൈത്രിയിലൂടെ ഭഗവത് സേവനം നിർവഹിക്കുക വഴി അർജുനൻ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കി എന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. എന്തുകൊണ്ടാണ്? തന്റെ സഹോദരങ്ങളും ബന്ധുക്കളുമാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. അവരെ ഒന്നും വധിക്കാൻ ആഗ്രഹിച്ചില്ല ആര്? അർജുനൻ. അങ്ങനെ ആയതുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് അർജുനൻ തീരുമാനിച്ചു. പക്ഷെ ഭഗവാൻ നിർബന്ധിച്ചു. ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് യുദ്ധം ചെയ്യുക തന്നെ വേണമെന്ന്. അങ്ങനെ അർജുനൻ ആ തീരുമാനം മാറ്റി ഭഗവാന്റെ സേവനത്തിൽ സെൽഫ് എൻഗേജ് ചെയ്യാണ് ചെയ്തത്. അങ്ങനെ അർജുനന് ഏത് ഭാവത്തിലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചത്? സഖ്യഭാവത്തിൽ അല്ലെ, ഒരു സുഹൃത്തിന്റെ ഭാവത്തിലാണ് അർജുനൻ ഭഗവാന്റെ ഭക്തനായിട്ട് മാറിയത്. ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കി എന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിക്കുന്നു. അതായത് ആ ഒരു സേവനത്തിലൂടെ തന്നെ അർജുനൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനായി ഭക്തിയുത സേവന പരിപൂർണത ഉണ്ടാക്കി എന്ന് എല്ലാ ശാസ്ത്രങ്ങളും ഉദ്ഘോഷിക്കുന്നു. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ ഭക്തിയുത സേവന മുഖേന അർജുനൻ ഒരു വ്യത്യസ്ത വ്യക്തിയായി മാറി. ആകയാൽ പ്രവർത്തനങ്ങളിലെ ഇவ்விധത്തിലുള്ള നിശ്ചിത മാറ്റങ്ങളെയാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു കോപം, ആഗ്രഹം, അഭിലാഷം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ പറയുന്നത്. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനും എല്ലാവരും ഇവിടെ ഉണ്ട് അല്ലെ, ഇതൊന്നും മാറ്റിയിട്ടില്ല. എന്നാൽ ഭക്തിയുത സേവനം മുഖേന അർജുനൻ വ്യത്യസ്ത വ്യക്തിയായി മാറി. അതായത് അത് ഭഗവത് സേവനമായി മാറിയപ്പോ, അർജുനൻ ചെയ്ത ആ ഒരു പ്രവൃത്തി ഭഗവത് സേവനമായി മാറിയപ്പോ ആ ഒരു എല്ലാം ഒന്ന് ചേഞ്ചായി മാറി അല്ലെ. എല്ലാം എന്തായി മാറി? കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനമായി മാറി. ആകയാൽ പ്രവർത്തനങ്ങളിലെ ഈ വിധത്തിലുള്ള നിശ്ചിത മാറ്റങ്ങളെയാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും സൂചിപ്പിക്കുന്നത്. അപ്പോ കുന്തി മഹാറാണിയും പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു ചേഞ്ചാണ് കുന്തി മഹാറാണി ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. യാതൊരു വ്യതിചലനവും കൂടാതെ ഭഗവാനെ സേവിക്കണം എന്നതാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അതായിരുന്നു
അവരുടെ പ്രാർത്ഥനയും. ഇപ്പോ മറ്റൊരു തടസ്സങ്ങളും ഇല്ലാതെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, അതാണ് കുന്തി ദേവി പ്രാർത്ഥിക്കുന്നത്. ഈ കലർപ്പറ്റ ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഭഗവത് സംബന്ധി അല്ലാത്ത ഒന്നിൽ അഥവാ ഭഗവാന്റെ പദ്ധതിയിൽ ഇല്ലാത്ത ഒന്നിന്റെ സേവനത്തിലാണ് സാധാരണയായി നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. ഭഗവത് സേവനത്തിലേക്ക് എപ്പോൾ കാര്യപരിപാടികൾ മാറ്റപ്പെടുന്നുവോ അഥവാ ഭഗവത് സേവന സംബന്ധ പ്രവർത്തനങ്ങളാൽ എപ്പോൾ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നുവോ അപ്പോൾ അതിനെ കലർപ്പറ്റ ശുദ്ധ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീമതി കുന്തി ദേവി ആ പരിപൂർണത ആഗ്രഹിക്കുകയും അതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പൊ എപ്പോഴാണോ നമുക്ക് ഈ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നൊക്കെ പുറത്തു കടന്ന് ശുദ്ധമായിട്ട് ഭഗവാന്റെ സേവനം മാത്രമായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ കലർപ്പറ്റ ശുദ്ധ ഭക്തിയുത സേവനമായി ചെയ്യുന്നത് ഭഗവാൻ, അല്ലെ? കുന്തി മഹാറാണിയും ആ ഒരു പരിപൂർണതയാണ് ആഗ്രഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പാണ്ഡവരോടും ഋഷികളോടുമുള്ള കുന്തി ദേവിയുടെ സ്നേഹം ഭക്തിയുത സേവന പരിധിയിൽ ഉൾപ്പെടാത്തതായിരുന്നില്ല. എന്തെന്നാൽ ഭഗവത് സേവനവും ഭഗവത് ഭക്ത സേവനവും അഭിന്നമാണ്. ചിലപ്പോൾ ഭക്തസേവനം ഭഗവത് സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതാകുന്നു. എന്നാൽ ഇവിടെ പാണ്ഡവരോടും ഋഷികളോടും കുന്തി ദേവിക്കുള്ള സ്നേഹം കുടുംബ ബന്ധത്താൽ ഉളവായതാകുന്നു. ഭൗതിക ബന്ധത്താൽ ഉണ്ടായ ഈ സ്നേഹപാശം മായയാൽ ഉളവായ ബന്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിനാൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താലാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രണ്ട് വിധത്തിൽ പറയുന്നു, അല്ലെ? ഒന്ന് പറയുന്നു കുന്തി മഹാറാണിക്ക് പാണ്ഡവരോടും ഋഷികളോടുമുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് ഭക്തിയുത സേവന പരിധിയിൽ ഉൾപ്പെടാത്തതായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഉൾപ്പെട്ടതാണെന്നാണ്, അല്ലെ? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? രണ്ട് വിധത്തിലാണ് പറയുന്നത്. ആദ്യം പറയുന്നു പാണ്ഡവരോടും ഋഷികളോടുമുള്ള കുന്തി ദേവിയുടെ സ്നേഹം ഭക്തിയുത സേവന പരിധിയിൽ ഉൾപ്പെടാത്തതായിരുന്നില്ല. അവസാനം പറയുന്നു എന്നാൽ ഇവിടെ പാണ്ഡവരോടും ഋഷികളോടും കുന്തി ദേവിക്കുള്ള സ്നേഹം കുടുംബ ബന്ധത്താൽ ഉളവായതാകുന്നു. അപ്പൊ ഇത് രണ്ടും എങ്ങനെയാണ് കോംപ്രമൈസ് ആവുന്നതെന്ന് പറഞ്ഞുതരാം. അതായത് കുന്തി ദേവി, പാണ്ഡവർ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്, ശുദ്ധഭക്തന്മാരാണ്, അല്ലെ? അപ്പൊ ശുദ്ധഭക്തന്മാരെ സേവനം ചെയ്യുമ്പോൾ അത് ആർക്ക് കൊടുക്കുന്ന സേവനം തന്നെയായി മാറും? ഭഗവാന് കൊടുക്കുന്ന സേവനം തന്നെയായി, ഭക്തിയുത സേവനം തന്നെയായി മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ പാണ്ഡവരും ഋഷികളും ഭക്തന്മാരായതുകൊണ്ട്, ഭഗവാന് പ്രിയപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന സേവനങ്ങളൊക്കെയും എന്താണ്? ഭക്തിയുത സേവനം തന്നെയാണ്. പക്ഷേ കുന്തി മഹാറാണിക്ക് അവർ രക്തബന്ധത്തിലുള്ളവരായതുകൊണ്ടാണ് അത് കുടുംബ ബന്ധത്തിലുള്ളതായതാണ് എന്ന് പറയുന്നത്, അല്ലെ? നമ്മുടെ കുടുംബ ബന്ധത്തിനോട് ചെയ്യുന്നത് പോലെ കുന്തി മഹാറാണി കുടുംബ ബന്ധത്തിലുള്ളവരോട് തന്നെയാണ് ചെയ്തത്. പക്ഷെ കുന്തി മഹാറാണിയുടെ കുടുംബം എന്തായിരുന്നു? ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് അത് ഭക്തന്മാർക്കുള്ള സേവനമായി മാറി. അതായത് ബൈ ഡീഫോൾട്ട് അവര് ഡിവോട്ടീസ് ആണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പൊ അത് ഭക്തന്മാർക്കുള്ള സേവനമായി മാറി. പക്ഷെ നമ്മുടെ കുടുംബത്തിലാണെങ്കിലോ ഭക്തന്മാരായിരിക്കണം എന്നില്ല, അല്ലെ? അപ്പൊ നമുക്ക് കാണുമ്പോ എന്താ തോന്നുക? കുന്തി മഹാറാണി കുടുംബ ബന്ധത്തിലല്ലേ എല്ലാം ചെയ്തത്. പക്ഷെ നമ്മളോട് മാത്രം എന്തിനാണ് ഈ കുടുംബ ബന്ധം ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ അതിനോടുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാതെയാക്കണം? കുന്തി മഹാറാണി അറ്റാച്ച്മെന്റോട് കൂടിയാണ് ചെയ്തത്. നമുക്കറിയാം യശോദാമ്മയ്ക്കും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോ നമ്മൾ ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഓരോരോ കുടുംബത്തിൽ ജനിക്കുന്നത്, അല്ലെ? പക്ഷെ ഭഗവാന്റെ കൂടെ വന്നിട്ടുള്ള പാണ്ഡവരൊക്കെയും ഭഗവാന്റെ പാർഷദന്മാരാണ്. അതുകൊണ്ട് അവർക്കൊന്നും കർമ്മബന്ധനം ഉണ്ടാവില്ല. അതാണ് ഇവിടെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുന്തി മഹാറാണി ആഗ്രഹിച്ചത് എന്താണ്? ഒരു വ്യതിചലനം ഇല്ലാതെ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ്. അതുകൊണ്ടാണ് പാണ്ഡുപുത്രന്മാരോടും വൃഷ്ണികുലത്തോടുമുള്ള ഒരു സ്നേഹപാശം ഇല്ലാതെയാക്കി തന്ന് നേരെ ഭഗവാനിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കുന്ന രീതിയിലേക്ക് ആക്കിത്തരാൻ ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോ ഇവിടെ പ്രഭുപാദര് പറയുന്നു കുന്തി മഹാറാണി പാണ്ഡവരോടും വൃഷ്ണികളോടും അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതും അവർക്ക് വേണ്ടുന്ന സേവനവും എന്തായിരുന്നു? ഭക്തിയുത സേവനമായി തന്നെയാണ്. കാരണം അവര് ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട്. ഈ സ്നേഹപാശം മായയാൽ ഉളവായ ബന്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിനാൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിലാകുന്നു. അപ്പോ നമുക്ക് കുടുംബപരമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ശരീര സംബന്ധിയായ ബന്ധമാണ്. അതുകൊണ്ടാണ് ഇത് മായയാൽ ഉളവായ ബന്ധമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്റെ കുടുംബമാണ് അല്ലെങ്കിൽ എന്റെ മക്കളാണ് എന്ന രീതിയിലുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ആണ് നമുക്ക് ഒഴിവാക്കേണ്ടത്. അങ്ങനെയുള്ള അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ആരുടെ സ്വാധീനത്താലാണ് വരുന്നത്? ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിലാണ് വരുന്നത്. പരമാത്മാവുമായി ബന്ധപ്പെട്ട് സുസ്ഥാപിതമായ ആത്മബന്ധങ്ങൾ യഥാർത്ഥ ബന്ധങ്ങളാകുന്നു. കുടുംബ ബന്ധങ്ങളെ ഛേദിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ശരീര സംബന്ധിയായ ബന്ധത്തെ ഛേദിക്കുക എന്നാണ് കുന്തി ദേവി അർത്ഥമാക്കിയത്. അപ്പോ നമ്മുടെ ശരീര സംബന്ധമായ എല്ലാ ബന്ധങ്ങളെയും ഛേദിക്കാനാണ് ഭഗവാനോട് കുന്തി മഹാറാണി റിക്വസ്റ്റ് ചെയ്യുന്നത്. വേണ്ടത് എന്താണ്? പരമാത്മാവുമായിട്ടുള്ള
ബന്ധമാണ് സുസ്ഥാപിതമാകേണ്ടത്, അല്ലാതെ ശരീര സംബന്ധമായിട്ടുള്ള രക്തബന്ധങ്ങളല്ല എന്നാണ് പറയുന്നത്. ഭൗതിക ബന്ധനത്തിന് കാരണം ശരീര സംബന്ധിയായ ബന്ധമാകുന്നു, എന്നാൽ ആത്മാവാൽ ഉളവായ ബന്ധം സ്വാതന്ത്ര്യത്തിന് ഹേതുവാകുന്നു. ആത്മാവും തമ്മിലുള്ള ഈ ബന്ധം പരമാത്മാവുമായുള്ള ബന്ധം എന്ന മാധ്യമത്തിലൂടെ സുസ്ഥാപിതമാക്കാൻ കഴിയും. അന്ധകാരത്തിൽ വീക്ഷിക്കുന്നു എന്നത് വീക്ഷണമല്ല, എന്നാൽ സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ വീക്ഷിക്കുന്നു എന്നത് സൂര്യനെയും അന്ധകാരത്താൽ വീക്ഷിക്കാനാവാത്ത മറ്റുള്ള സർവ്വതിനെയും വീക്ഷിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നു. ഇതാണ് ഭക്തിയുത സേവനത്തിന്റെ മാർഗം. അതായത് ആത്മാവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പരമാത്മാവുമായുള്ള ബന്ധം എന്ന മാധ്യമത്തിലൂടെയാണ് സുസ്ഥാപിതമാക്കാൻ സാധിക്കുന്നത്. അപ്പോ നമുക്ക് ബന്ധം വേണ്ടത് രണ്ട് വ്യക്തികളോട് വെച്ചാൽ ആത്മാവിന്റെ തലത്തിലാണ് ബന്ധം വേണ്ടത്, അല്ലാണ്ട് ശരീരത്തിന്റെ തലത്തിലല്ല. പിന്നെ ഇവിടെ വേറൊരു ഉദാഹരണം കൂടെ പറയുന്നു, അന്ധകാരത്തിൽ വീക്ഷിക്കുന്നു എന്നത് വീക്ഷണമല്ല. കാരണം എന്തുകൊണ്ടാണ്? ഇരുട്ടിൽ നമ്മൾ എന്തെങ്കിലും കാണാൻ പറ്റുമോ? നമുക്ക് ഫുള്ള് കൂരി ഇരുട്ടാണ്, നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല അല്ലെ? നമ്മൾ കണ്ണെത്ര തുറന്നു പിടിച്ചാലും നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് സൂര്യപ്രകാശത്തിലാണ് വീക്ഷിക്കുന്നതെങ്കിൽ ഈ അന്ധകാരത്തിൽ ആവാത്തതിനെയും കാണാൻ സാധിക്കുന്നു എന്നാണ്. അപ്പോ നമ്മൾ യഥാർത്ഥ ജ്ഞാനത്തിലായിരിക്കണം വീക്ഷണം വരുന്നത്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരീരബോധത്തിലല്ല നമ്മളുടെ യഥാർത്ഥ ജ്ഞാനം ഇരിക്കുന്നത്, ആത്മാവിന്റെ തലത്തിലാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ശരീരത്തിന്റെ തലത്തിൽ നിന്ന് നമ്മൾ വീക്ഷിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ അറ്റാച്ച്മെന്റ് വരുന്നത്. നമ്മൾ അല്ലാതെ സ്നേഹിക്കാം, നമുക്ക് എല്ലാ സമയത്തും സ്നേഹിക്കാൻ സാധിക്കും. പക്ഷെ ശരീരബോധത്തിൽ നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നത്. അല്ലാതിരിക്കുമ്പോൾ നമ്മൾ എന്താണ് സാധിക്കുക? ഭഗവാനുമായിട്ട് കണക്ട് ആവാനാണ് സാധിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വിഷ്ണുഷ ഭാവനി ദൃക് രാജന്യവംശദഹനാനപവർഗ വീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തി ഹരാവതാര യോഗേശ്വര അഖില ഗുരു ഭഗവൻ നമസ്തേ. ഹരികൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ കൃഷ്ണ സഖ വിഷ്ണുഷ ഭാവനി ദൃക് രാജന്യവംശദഹനാനപവർഗ വീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തി ഹരാവതാര ഗോവിന്ദ യോഗേശ്വര അഖില ഗുരു ഭഗവൻ നമസ്തേ. ഹരേ കൃഷ്ണ. ഇത് കുന്തിസ്തുതിയിലെ അവസാനത്തെ പ്രാർത്ഥനയാണ്. അതായത് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനയിലെ അവസാനത്തെ ശ്ലോകാണിത്. ശ്രീകൃഷ്ണ, അല്ലയോ ശ്രീകൃഷ്ണ. കൃഷ്ണ സഖ, അല്ലയോ അർജുന മിത്രമേ. വൃഷ്ണി വംശജരിൽ ഋഷഭ, അല്ലയോ ശ്രേഷ്ഠ. അവനി, ഭൂമി. ധൃക്, കലഹമുണ്ടാക്കുന്ന. രാജന്യവംശ, രാജാക്കന്മാരുടെ വംശങ്ങൾ. ദഹന, അല്ലയോ ഉന്മൂലനാശക. അനപവർഗ, യാതൊരു അപകർഷവും കൂടാതെ. വീര്യ, ചൗര്യത്തിന്റെ. ഗോവിന്ദ, അല്ലയോ ഗോലോകനാഥ. ഗോക്കളുടെ. ദ്വിജ, ബ്രാഹ്മണർ. സുര, ദേവന്മാർ. അർത്തിഹര, ദുരിതങ്ങളെ ശമിപ്പിക്കുവാൻ. അവതാര, അവതരിക്കുന്ന. അല്ലയോ ഭഗവാനെ. യോഗ ഈശ്വര, അല്ലയോ സർവയോഗ ശക്തികളുടെയും അധിപ. അഖില, അഖിലത്തിന്റെയും. ഗുരു, അല്ലയോ ഗുരുവേ. ഭഗവൻ, അല്ലയോ സർവ ഐശ്വര്യങ്ങളുടെയും നാഥ. നമതേ, അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. അല്ലയോ കൃഷ്ണ, അർജുന സഖേ. അല്ലയോ വൃഷ്ണികുല ശ്രേഷ്ഠ. ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണങ്ങ്. അങ്ങയുടെ വീര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയധാമത്തിന്റെ ഉടമയാണങ്ങ്. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തരുടെയും ദുരിത ശമനത്തിനായി അവതരിക്കുന്നു. സർവയോഗശക്തികളുടെയും ഉടമയും സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവുമാണങ്ങ്. സർവശക്തനായ ഭഗവാൻ അങ്ങ് ആകുന്നു. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു ശ്ലോകത്തില് കുന്തി മഹാറാണി ഭഗവാനെ കണ്ടത് ഭഗവാനായിട്ട് മാത്രമാണ്, അല്ലെ, ഒരിക്കലും ഭാഗിനേയനായിട്ടല്ല. ഇവിടെ എന്താ വിളിക്കുന്നത് ഭഗവാനെ? കൃഷ്ണ, അല്ലയോ കൃഷ്ണ. അർജുന സഖേ, അതായത് അർജുനന്റെ കൂട്ടുകാരനാണ് ഭഗവാൻ, അല്ലെ. അല്ലയോ വൃഷ്ണികുല ശ്രേഷ്ഠ. ഇങ്ങനെ ഓരോരോ വിശേഷണങ്ങൾ കൊടുക്കാണ് ഭഗവാന്. വൃഷ്ണികുലത്തിൽ ശ്രേഷ്ഠനായവനെ.
ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണ് അങ്ങ്. അപ്പോ അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാണ് ഭഗവാൻ ചെയ്യുന്നത് അല്ലെ. അങ്ങനെയുള്ള ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണ് അങ്ങെന്ന് പറയുന്നു കുന്തി മഹാറാണി. അങ്ങയുടെ വീര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ ഉടമയാണ് അങ്ങ്. അപ്പൊ ഭഗവാനാണ് ഗോലോക വൃന്ദാവന ധാമത്തിന്റെ ഉടമ അല്ലെ. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തരുടെയും ദുരിത ശമനത്തിനായി അവതരിക്കുന്നു. അപ്പോ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തന്മാരുടെയും സംരക്ഷകനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. സർവയോഗ ശക്തികളുടെയും ഉടമയും, എല്ലാ യോഗേശ്വരനാണ് ഭഗവാൻ അല്ലെ. എല്ലാ യോഗശക്തികളുടെയും ഉടമയാണ് ഭഗവാൻ. സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവുമാണ് അങ്ങ്. അപ്പോ ഗുരുവും ഭഗവാൻ തന്നെയാണെന്ന് കുന്തി മഹാറാണി മനസ്സിലാക്കുന്നു. സർവശക്തനായ ഭഗവാൻ അങ്ങാകുന്നു. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് കുന്തി മഹാറാണി. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപ വിവരണം ശ്രീമതി കുന്തി ദേവി ഇവിടെ നൽകിയിരിക്കുന്നു. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വത അതീന്ദ്രിയ ധാമമുണ്ട്. അവിടെ അദ്ദേഹം സുരഭി പശുക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണ ചുമതല ഏറ്റെടുക്കേണ്ടവരായ രാഷ്ട്രീയ കക്ഷികളുടെയും രാജാക്കന്മാരുടെയും വിഭാഗങ്ങൾക്കിടയിലെ ഉപദ്രവകാരികളായവരെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ അപരിമിതമായ ശക്തികളാൽ അദ്ദേഹം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീര്യസമ്പൂർണനായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് അതീവ മുഖ്യ ഘടകങ്ങളാകയാൽ ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തരും അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമാകുന്നു. പ്രഭുപാദർ എന്താ ഇവിടെ പറഞ്ഞിരുന്നേ? പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിക്കുന്ന സംക്ഷേപ വിവരണം കുന്തി മഹാറാണി ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പൊ ഒരു എന്താ പറയാ, ഒരു സംഗ്രഹം അല്ലെ, ഭഗവാൻ ആരാണെന്നുള്ളത് ശരിക്കും ഈ ഒരു ശ്ലോകത്തിലെ കുന്തി മഹാറാണി നമുക്ക് തരുന്നു. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വത അതീന്ദ്രിയ ധാമമുണ്ട്. അത് കുന്തി മഹാറാണി ഇവിടെ പറയുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അതീന്ദ്രിയ ധാമത്തിന്റെ ഉടമയാണ് അങ്ങ് എന്ന് കുന്തി മഹാറാണി പറയുന്നു. അപ്പോ ഭഗവാന്റേതായ ശാശ്വത അതീന്ദ്രിയ ധാമമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അവിടെ അദ്ദേഹം സുരഭി പശുക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അവിടെ ഏത് പശുക്കളാണ് ഗോലോക വൃന്ദാവനത്തിലുള്ളത്? സുരഭി പശുക്കൾ. അതാണ് വിശേഷപ്പെട്ട പശുക്കളാണ് ഭഗവാന്റെ. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണ ചുമതല ഏറ്റെടുക്കേണ്ടവരായ രാഷ്ട്രീയ കക്ഷികളുടെയും രാജാക്കന്മാരുടെയും വിഭാഗങ്ങൾക്കിടയിൽ ഉപദ്രവകാരികളായവരെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അപ്പോ ഭഗവാൻ അവതരിക്കുന്നത് പരിത്രാണായ സാധൂന വിനാശായ ചതുഷ്കൃത അല്ലെ. അപ്പോ ഉപദ്രവകാരികളായ രാഷ്ട്രീയക്കാരെ നിർമാർജനം ചെയ്യുന്നു. ഭക്തന്മാരെയും ബ്രാഹ്മണരെയും ഗോക്കളെയും ഒക്കെ ഭഗവാൻ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിനായി ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ അപരിമിതമായ ശക്തികളാൽ അദ്ദേഹം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരവും ഭഗവാൻ തന്നെയാണ് നിർവഹിക്കുന്നത്. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീര്യസമ്പൂർണനായി നിലകൊള്ളുന്നു. അപ്പോ ഇതൊക്കെ ചെയ്ത് ക്ഷീണിതനല്ല ഭഗവാൻ. ഭഗവാൻ എപ്പോഴും എന്താണ്? ആ വീര്യം നശിക്കാതെ തന്നെ നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് അതീവ മുഖ്യ ഘടകങ്ങളാകിയാൽ ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തരും അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമാകുന്നു. അപ്പോ ജീവാത്മാക്കളുടെ ക്ഷേമത്തിനായിട്ടാണ് ഭഗവാൻ ഗോക്കളെയും ബ്രാഹ്മണരെയും ഭക്തന്മാരെയും സംരക്ഷിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ അവരൊക്കെ എന്തിനാവശ്യമാണ്? ബ്രാഹ്മണർ എന്തിനാണ് ആവശ്യമുള്ളത്? നമ്മളെ ഭക്തിയിലേക്ക് നയിക്കാൻ ബ്രാഹ്മണർ വേണം അല്ലെ. പാഠനമാണ് ബ്രാഹ്മണരുടെ ജോലി. അവർക്ക് എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു കൊടുക്കാൻ ബ്രാഹ്മണർ വേണം. അതുപോലെ ഗോക്കൾ ഉണ്ടായാൽ തന്നെ നമുക്ക് ഭക്ഷണത്തിന് വേറെ ഒന്നും വേണ്ട എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും ജീവസന്ധാരണത്തിന് പശുക്കള് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഗോക്കളെയും ഭഗവാൻ സംരക്ഷിക്കുന്നു. പിന്നെ ഭഗവാന്റെ ഭക്തന്മാര്, ഭക്തിയുത സേവനത്തിൽ മുന്നേറുന്ന ഭഗവാന്റെ ഭക്തന്മാരിലൂടെയാണ് നമ്മൾ ഈ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, യജ്ഞാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന അല്ലെ. ഇവിടെ യജ്ഞം ചെയ്യുന്നത് എന്താണ്? വളരെ കുറവാണ് അല്ലെ. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകള് നാമം ജപിക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ള ദേവീ ദേവന്മാരൊക്കെ തൃപ്തികരമായിട്ട് നമുക്ക് വേണ്ടുന്ന വിഭവങ്ങളൊക്കെ തരുന്നത്. എല്ലാവരും ഭക്തന്മാരാവില്ല, പക്ഷെ കുറച്ചു പേരെങ്കിലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നത്.
हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल। हरे कृष्णा, सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण माता जी। कृष्ण माता जी। प्रणाम माता। हरे